ഹായ് ഫ്രണ്ട്സ്, സോണ്ടക്കിന്റെ പുതിയ വീട്ടിലേക്ക് അവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഇതുപോലത്തെ ബോട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വന്നതിനെ കുറിച്ചിട്ടാണ്. അത് വളരെ സിമ്പിളാണ്. ഇതിനായി ആവശ്യമുള്ള സംഭവം A4 ഷീറ്റും പിന്നെ കാപ്പിപ്പൊടിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണോടെ എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലെടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായി ഈ ബിയർ ബോട്ടിൽ നിന്ന് പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പണി എന്ത് നോക്കാം. ഫ്രണ്ട്സ്, നെക്സ്റ്റ് പണി എന്ന് വെച്ചാൽ ഈ 2 A4 ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു കുപ്പിക്ക് വേണ്ടിയിട്ടാണ് 2 A4 ഷീറ്റ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതൊന്ന് ഡെക്കറേഷനിലായി ഒന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കാമോ, ഒട്ടും തന്നെ വേസ്റ്റ് ഇല്ലാത്ത. ഫ്രണ്ട്സ്, നമ്മൾ ഡെക്കറേഷനിലായി ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നെക്സ്റ്റ് പണി എന്തെന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ 2 സ്പൂണ് കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, കുറേ വെള്ളം ഇടണ്ട, ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഇത് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇങ്ങനെ കളർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അരപ്പൊന്ന് അരച്ചെടുത്താൽ മതി. ഫ്രണ്ട്സ്, നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരപ്പൊന്ന് അരച്ചെടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് ഫ്രണ്ട്സ്, ഈ പേപ്പർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, നന്നായി നമുക്ക് എടുക്കാം ഇതിലേക്ക്. ഫ്രണ്ട്സ്, നമ്മൾ മുക്ക് എടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ ചെന്ന് ഉണങ്ങാൻ വെക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെക്കാം. 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇത് ഉണങ്ങിയിട്ടുണ്ട് നല്ലതുപോലെ. ഫ്രണ്ട്സ്, നെക്സ്റ്റ് പരിപാടി എന്തെന്ന് നോക്കാം. ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്മൾ കത്തിയെടുക്കാം. ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്മൾ ഇതിന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. സൈഡിലൊന്ന് കരച്ചെടുക്കാം. നല്ലോണം കരിയാൻ പാടില്ല. ജസ്റ്റ് ഫ്രണ്ട്സ്, ഇത് കുട്ടികളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഫ്രണ്ട്സ്, ഇത് കുട്ടികളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. എന്നുവെച്ചാൽ ഇത് കൈയൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ കുപ്പിയിലേക്കൊന്ന് ഒട്ടിച്ചെടുക്കാൻ മതിയാകും. ഇത്തിരി ഭംഗി ഉണ്ടായിക്കൂടായിരുന്നു. ഫ്രണ്ട്സ്, ഞാൻ എല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്ത് നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. ഇത് 2 ടേബിൾ സ്പൂണ് ഇതിലേക്ക് ഇടാം. പിന്നെ ഒരു ടീസ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ കണക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഫ്രണ്ട്സ് നെക്സ്റ്റായി ഇതിലേക്ക് ഗം അപ്ലൈ ചെയ്യാം. ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ് ഇതിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം. ഇത് നടക്കല് Okay. ഫ്രണ്ട്സ് നമ്മളിത് ഫുള്ള് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. നമ്മളിത് ഒരു കോട്ട് ഈ കൈക്കൊള്ളുന്ന അടിക്കണം. ഇതിലേക്ക് അടിക്കാം. ഏതെങ്കിലും ഒരു ഒട്ടി നിൽക്കാത്ത പ്ലേസ് ഉണ്ടെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഫുള്ളായി ഒന്ന് കോട്ട് ചെയ്യാം. കൈക്കൊള്ളും ഫ്രണ്ട്സ് തന്നെ ഫെവിക്കോളൊന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊന്ന് 10 മിനിറ്റ് ഒന്ന് ഉണങ്ങാൻ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ലവണ്ണം ഇത് കമ്മ് ഉണങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിലേക്ക് മരെണ്ണ പെയിൻറ്റ് ചെയ്യാം. ഫ്രണ്ട്സ് നമ്മൾ ഇത് മുഴുവനായി ഫ്രണ്ട്സ് ഞാൻ മരെണ്ണ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വരും. എന്നാലും ഇത് ഉണങ്ങാൻ വെക്കാം. ഫ്രണ്ട്സ് നമ്മൾ എണ്ണ കൊടുത്ത് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് പണി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റത്ത് നൂൽ ചുറ്റി കൊടുക്കലാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന നൂല് ഒരു ബെൽബെട്ട് അങ്ങനത്തെ നൂലാണ്. നിങ്ങൾക്ക് ഏത് നൂല് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പരന്ന മെത്തേഡ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നൂറ്റിട്ടെടുക്കാം. കൊടുക്കാൻ പറ്റുന്നു. ഇതിലേക്ക് നൂറ്റിട്ടെടുക്കാം. ഇതുപോലെ മുഴുവനും ചുറ്റി കൊടുക്കാം. ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഈ അറ്റം വരെ ആക്കാൻ നോക്കി, പക്ഷേ അതൊക്കെ പറ്റുന്നില്ല. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പെയിൻറ്റ് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ഇവിടെ പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ്. ഒരു പ്രോബ്ലം മാത്രമുണ്ട് ഇതിൽ. കുട്ടികളൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ
രക്ഷിതാവുടെ സഹായം കൂടിയിട്ടാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ കത്തിക്കുമ്പോൾ കൈ പൊള്ളാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീട്ടിലൊക്കെ ഷോക്കേസിലൊക്കെ വെക്കാനുള്ള നല്ലൊരു ബോട്ടിലാണിത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എന്താ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കത്തിക്കാം. ഗുഡ് ബൈ.